ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാവുന്നത് നമ്മുടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്, പട്ടായയിലുള്ള. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് എൻട്രി ഫീസൊക്കെ കൊടുത്ത് കയറി. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാനുള്ള എൻട്രി എന്ന് പറയുന്നത് 200 ബാട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 450 രൂപയോളം നമുക്ക് വരുള്ളൂ. അപ്പം നമ്മൾ ഒത്തിരി പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. അപ്പം നമുക്ക് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. അങ്ങനെ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ അകത്തൊക്കെ കയറി ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് ഇരിക്കുന്നു, ബോർഡിൽ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അവിടുത്തെ സ്റ്റോളുകളെക്കുറിച്ചും ഷോപ്പുകളുടെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നോക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇവിടെയുള്ള പകുതി കൂടുതൽ കടകളും അടഞ്ഞു കിടക്കുകയാണ്. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ കൊറോണയ്ക്ക് ശേഷമാണ് കൂടുതൽ കടകളും ഇങ്ങനെ അടഞ്ഞു കിടക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് ഇതൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മാർക്കറ്റായിരുന്നു. എന്നാലും എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് എന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ പതുക്കെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അവിടെ സ്റ്റോളുകളും കാര്യങ്ങളും ഒക്കെ കുറച്ചൊക്കെ ഓപ്പണാണ്. എന്നാലും എന്തൊക്കെയാണ് അവിടെ കിട്ടുന്ന ഐറ്റംസൊക്കെ എന്ന് നമുക്കൊന്ന് നോക്കി എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്നൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. ഏതൊക്കെയാണ് നമുക്കൊന്ന് അറിയാം, അതിനുവേണ്ടി നമ്മൾ നേരെ പോവുകയാണ്. പിള്ളേർക്കുള്ള ഗെയിം സ്റ്റേഷൻസോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്കൊന്ന് നോക്കണം. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് വന്ന് തന്നെ കുറച്ച് സ്പെഷ്യൽ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്നത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഫുഡുകളൊന്നും നമുക്ക് കിട്ടുന്ന ഒരു ലക്ഷണവും ഇല്ല. കാരണം ഇതിനകത്ത് ഒട്ടുമിക്ക ഷോപ്പുകൾ, ഫുഡ് സ്റ്റാളുകൾ എല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. വളരെ നിരാശയായിപ്പോയി. എന്നാലും നമ്മൾ പോകുന്നു, നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ അറിയാമല്ലോ, ടൂറിസ്റ്റ് പ്ലേസുകൾ എന്ന രീതിയിൽ തന്നെ ഇവിടെ നല്ല എക്സ്പെൻസീവാണ്, നമുക്ക് അത്ര മേടിക്കാൻ പറ്റിയൊരു കണ്ടീഷനല്ല. എന്നാലും നമ്മൾ നോക്കി നമ്മൾ പോകുന്നു. പക്ഷേ എല്ലാം നല്ല വെറൈറ്റി കളർഫുള്ളാണ് കേട്ടോ. കളർഫുൾ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമ്മൾ കാണുന്നതന്നെ നമുക്ക് നല്ല ആകർഷണം തോന്നുന്ന കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സസ്സാണ് ഇവിടെ കേട്ടോ. പിന്നെ എന്നാലും നമ്മൾ ഡ്രസ്സസ്സൊക്കെ ഒന്ന് കയറി നോക്കി. പക്ഷേ ഇവിടുത്തെ വില ഞാൻ പറഞ്ഞല്ലോ നല്ല കൂടുതലാണ്, അതുകൊണ്ട് നമ്മളതൊന്നും മേടിച്ചില്ല. അവിടെ നമ്മൾ നേരെ അടുത്ത സ്ഥലത്ത് എന്തൊക്കെയാണുള്ളതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. പണ്ടൊക്കെ നമ്മൾ പല വീഡിയോസിലും കണ്ടത് ഇവിടെയൊക്കെ ഒത്തിരി ബോട്ടിലുള്ള അല്ലെങ്കിൽ വള്ളത്തിലുള്ള കച്ചവടങ്ങളും കാര്യങ്ങളും ബോട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്കതൊന്നും കാണാൻ സാധിക്കുന്നില്ല, എല്ലാം എംപ്റ്റി ആയി കിടക്കുന്നു. അവിടെയാണെങ്കിലും ഒത്തിരി ടൂറിസ്റ്റുകളോ ആളുകളോ ഒന്നുമില്ല. നമ്മൾ വളരെ ചുരുക്കം കുറച്ച് ആളുകൾ മാത്രമാണ് ഈ സമയത്ത് ഇവിടെ ഉള്ളത്. എന്നാലും നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളതെന്ന് നോക്കി നമ്മളിങ്ങനെ പതുക്കെ കിടക്കുന്നു. അപ്പോഴാണ് നമ്മൾ കാണുന്നത് നമ്മുടെ ഫിഷ് സ്പാ. ഇവിടുത്തെ വലിയ റേറ്റൊന്നുമില്ല കേട്ടോ, വേറെ 100 വാത്തേ ഉള്ളൂ ഇതിന് 1 മണിക്കൂർ നമുക്ക് ഫിഷ് സ്പാ ചെയ്യുന്നതിന്. അപ്പോൾ അത് നമ്മളൊന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്, നല്ലൊരു ഫീലായിരുന്നു അത് നമുക്ക് ചെയ്തപ്പോൾ. ഏതൊക്കെയാണ് ഇതൊക്കെ നമ്മൾ ഇവിടെ വരുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കേണ്ട കാര്യങ്ങളാണ്, നമുക്ക് വലിയ റേറ്റൊന്നും വരുന്നില്ല ഇതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാനും കൊച്ചുമൊക്കെ അതൊന്ന് ചെയ്ത് എൻജോയ് ചെയ്തു. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എന്താണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ വീണ്ടും അങ്ങോട്ട് നമ്മൾ എച്ചി പിടിക്കുകയാണ്. എന്താണ് ഇവിടെ കാണാനുള്ളതെന്നോട് അറിയണ്ടേ. പക്ഷേ ഒരു ഉള്ളൊരു കാര്യം ഇപ്പോൾ തന്നെ തുറന്ന് പറയാം, നമ്മളിതിൻ്റെ അകത്ത് കയറുന്നത് വെറും നമ്മുടെ ടൈം വേസ്റ്റ് മാത്രമാണ്. കാരണം ഇതിൻ്റെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യങ്ങളും ഇതിൻ്റെ അകത്തില്ല. ഷോപ്പുകളാണെങ്കിലും വലിയധികമില്ല. നമുക്ക് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാമെന്ന് പ്രതീക്ഷിച്ചു, അതും ഇതിൻ്റെ അകത്തില്ല. ഏതായാലും മൊത്തത്തിൽ നിരാശയാണ്. എങ്കിലും എന്തെങ്കിലും ഇനി ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മുടെ യാത്രയിൽ നമ്മൾ പുതിയ പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അന്നേരം ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. പക്ഷേ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നും തന്നെ ഞാൻ ഇവിടെ കാണുന്നില്ല. എങ്കിലും നോക്കാം, ഫ്രണ്ടിലേക്ക് പോകാം, എന്തൊക്കെ ഇവിടെ കാണാൻ സാധിക്കുമെന്ന്. അപ്പോൾ നമ്മൾ മുന്നോട്ട് കുറച്ചുകൂടെ നീങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് കുറേ ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു. അവിടെ ആ ഒരു വള്ളത്തിലിരുന്ന് ഒരു ചേട്ടൻ ഇവിടെ ഫുഡൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ വിൽക്കുന്നു, അത് നമുക്ക് പറ്റിയ ഫുഡുകളല്ല, എല്ലാം തായ് ഫുഡുകളാണ്. അതുകൊണ്ട് നമ്മളതൊന്നും നോക്കി ടേസ്റ്റ് ചെയ്യാൻ പോയില്ല. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് കഴിക്കാനൊന്നും തോന്നില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും അവിടെ നേരെ മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇനി മുന്നിലുള്ളതെന്ന് കൂടെ നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ പിന്നെയും കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ നല്ലൊരു അടിപൊളി കളർഫുള്ളായിട്ടൊരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി നമ്മൾ ആ ബ്രിഡ്ജും പാസ് ചെയ്ത് നമ്മളിങ്ങനെ അപ്പുറത്തെ സൈഡിലെത്തി. ഇപ്പോൾ നമുക്ക് കാണാം കേട്ടോ, ഒന്നുമില്ല, എല്ലാം ശൂന്യമായി കിടക്കുന്ന ഒരു സ്ഥലം. ആ ബ്രിഡ്ജ് കയറി വന്നപ്പോഴും അവിടെയും വീണ്ടും ശൂന്യതകൾ മാത്രം. ശൂന്യതകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ശൂന്യത. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. വീണ്ടും നമ്മൾ മുന്നോട്ട് പോയി നോക്കി അവിടെ എന്താണുള്ളത്. കുറച്ച് ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ തോതിലൊക്കെ പർച്ചേസൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നോക്കി, പക്ഷേ സാധനങ്ങളൊക്കെ നമുക്ക് ഇച്ചിരി വില കൂടുതലാണ്. എന്നാലും നമ്മളിവിടെ വന്നതല്ലേ എന്നോർത്ത് നമ്മൾ ചെറിയ രീതിയിലുള്ള ചെറിയ പർച്ചേസിംഗ് ഒക്കെ നടത്തി. അപ്പോൾ നമ്മളിത് കാണുന്ന പോലെ, അതായത് ഏരിയ ഒത്തിരി കൂടുതലുണ്ട്, ഒത്തിരി ഏരിയയിലായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒത്തിരി ഷോപ്പുകളും ഒത്തിരി തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കൊരു ഒരു വലിയൊരു നല്ലൊരു ഫീല് കിട്ടാതെ പോയത് ഈ സ്ഥലത്തിനെ കുറിച്ച്. പക്ഷേ ഇത് കൊറോണയ്ക്ക് മുമ്പ് ഇതൊക്കെ നല്ല ആക്റ്റീവായിട്ടാണ് നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നത്. ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ കൊറോണയ്ക്ക് മുമ്പൊക്കെ നല്ല ആക്റ്റീവായിരുന്നു. കൊറോണയ്ക്ക് ശേഷമാണ് ഇങ്ങനെ മൊത്തത്തിലൊരു ഒത്തിരി ഷോപ്സൊക്കെ ക്ലോസായി പോയി എന്ന് പറഞ്ഞത്. ഏക്കാലം നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് നമ്മുടെ യാത്ര പോവുകയാണ്. സ്പെഷ്യലായിട്ടൊരു ഫുഡുകളൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല.
ലട്ടു അതാരാ ലട്ടു അതാരാ ചെല്ല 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 അപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ദൃശ്യങ്ങളൊക്കെ നോക്കി സത്യം പറയാമല്ലോ പക്കാ പോരെ കയറി ടൈം കളയാം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി തായ്ലാൻഡിൽ വരുന്നവരൊന്നും ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഇതിൻ്റെ പ്രത്യേകിച്ച് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. ഇല്ല ഷോപ്പിങ്ങിനാണെങ്കിൽ അതിന് കടകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഇവിടെയും കുറച്ച് ക്ലോത്ത്സിൻ്റെ കടകളും കുറച്ച് ടോയ്സിൻ്റെ കടകളും അല്ലാതെ വേറെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. നമ്മൾ വെറുതെ അത് ടൈം വേസ്റ്റാണ്. ആ സമയത്ത് നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും. എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ ഇത്? അതന്നെ ആണോ? അപ്പൊ നമുക്ക് ഇനി വേറെ എവിടെയെങ്കിലും പോകാം. അങ്ങോട്ട് പോകാം അല്ലേ. ബൈ.